ഹായ് ഹായ് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രഞ്ച് ഫ്രൈസ് ആണ്. അതിൻ്റെ കൂടെ ടൊമാറ്റോ സോസും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം നമുക്ക് ടൊമാറ്റോ സോസ് ഉണ്ടാക്കാം. ആദ്യം തക്കാളി മുറിക്കാം. ഇത് കളയണം. നല്ല മുറിച്ചിട്ട് മാറ്റിയിടാം. മുറിച്ച തക്കാളി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിനെ വേവിച്ചെടുക്കാം. നമുക്ക് അടുപ്പൊന്ന് കത്തിച്ചെടുക്കാം. ഇനി ഉരുളി വെക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം. സബോള, വെളുത്തുള്ളി, ഗ്രാമ്പു, കറുകപ്പട്ട. നമുക്ക് മൂടി വെക്കാം. ഇതിനെ നമുക്ക് എടുത്ത് പുറത്ത് വെക്കാം. എന്നിട്ട് തണുക്കുമ്പോൾ മിക്സിയിലിട്ട് അരച്ചെടുക്കാം. തക്കാളി ചൂടാറി. ഇനി മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിനൊന്ന് അരിച്ചെടുക്കാം. നമ്മ മുഴുവൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കണം. മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇതിലേക്ക് ഇടാം.
ഇനി ചൊറുക്ക 2 പ്രാവശ്യം അടുപ്പിലെടുത്ത് ഒഴിക്കാം. ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചൂടാറാൻ പുറത്തെടുത്ത് വയ്ക്കാം. ഇത് ഈ പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് നമുക്കിനി ചൂടാറാൻ വയ്ക്കാം. എന്നിട്ട് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാം. ഇനി നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാം. അതിനായി പൊട്ടറ്റോയുടെ തൊലി കളയാം, എന്നിട്ട് അരിയാം. ഇതേപോലെ നല്ല രീതിയിൽ ബാക്കിയെല്ലാം തൊലി കളഞ്ഞെടുക്കാം. പൊട്ടറ്റോ എല്ലാം നമ്മൾ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നീളത്തിൽ ഒന്ന് മുറിച്ചെടുക്കാം. ഫുൾ കളയട്ടെ. നമ്മളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ 3 വട്ടം കഴുകിയെടുക്കാം. പൊട്ടറ്റോ നമ്മളെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ രീതിയിൽ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കിഴങ്ങിട്ട് കൊടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇത്തിരി നേരം വേവിച്ചാൽ മതി. ഇനി നമുക്ക് ഇതിനെ എടുത്ത് മാറ്റാം. വേവിച്ചെടുത്ത പൊട്ടാറ്റോ നമുക്ക് ഈ തുണിയിലിട്ട് വെള്ളം ഒപ്പിയെടുക്കാം. നമ്മൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഓയിൽ ചൂടാകുമ്പോൾ ഇതിട്ട് കൊടുക്കാം. ഇനി വേണോ?
ഇത്രയും പോരെ. റെഡി ആയിട്ടുണ്ട്, നമുക്ക് കോരാം. നമ്മ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പ് പൊടിയും മുളക് പൊടിയും ഇടാം. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പറായിട്ടുണ്ട്. സൂപ്പറാണ്. ഇപ്പോ ഇതിനൊക്കെ ബിരിയാണി പിന്നെ നല്ല രസമുണ്ട്. സൂപ്പർ. ഇത് എന്താ കട്ടേനട്ടാ ഈ ഇതൊക്കെ. വേണ്ടേ? ഇതൊന്നും ഇടയാലോ. വളക്ക് ഇത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.